വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഗർഭവതിക്ക് മീൻ പിടിക്കാൻ പോകുകയാണ്. അപ്പോൾ നമുക്ക് പോകാം. ഫിഷിങ്ങിന് പോവാൻ ഞങ്ങൾ ലിഫ്റ്റിൽ കയറിയിട്ടുണ്ട്. പോകാൻ പോവാണ്. ഹായ്, ഞങ്ങളിപ്പോ ഇത് മെയിൻ ഫിഷിംഗ് മാൻ രതീഷാണ്. ആളെടുക്കാൻ വേണ്ടി ഇപ്പൊ ഷാർജയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊരു ഞങ്ങളിപ്പോ ദുബായിലാണ് ഉള്ളത്. ഇവിടെ നിന്നൊരു ഹാഫ് ആൻ അവർ 30 മിനിറ്റിനുള്ളിൽ നമ്മൾ അവിടെ എത്തും. എന്നിട്ട് ആളെടുത്തിട്ട് വേണം നമുക്ക് ഗർവൂതി പോകാൻ. ഗർവൂതി ആണ് നമ്മുടെ ഫിഷിംഗ് സ്പോട്ട്. സാധാരണ ഇപ്പൊ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ എടുക്കണ സമയത്ത് ഞങ്ങൾക്കൊന്നും കിട്ടാറില്ല. എനിവേ എന്ന് നോക്കാം. രതീഷിലാണ് എല്ലാ പ്രതീക്ഷയും. ഷാർജയിലാണ്. രതീഷ് മാമനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രതീഷ് മാമനാണ് ഏറ്റവും നല്ല ഫിഷർ. അപ്പോൾ 2 മിനിറ്റ്സിനുള്ളിൽ എത്തുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ഞങ്ങൾ പറഞ്ഞ ആളാണ് ഈ വരുന്നത്. ബോക്സ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇളച്ചുകൊണ്ട മറ്റു കാര്യങ്ങളൊക്കെ ആളെ കയ്യിൽ തന്നെ ഉണ്ട്. ഇവള് വണ്ടിയിൽ കയറാൻ പോണ്. സ്പോട്ടിലെത്തി. എല്ലാവരും സാധനങ്ങൾ എടുക്കണം. ഫിഷ് ഇടാനുള്ള ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. നമുക്ക് കിട്ടാൻ വഴിയൊന്നും ഇല്ല. നിങ്ങൾ ഫിഷിന്റെ സ്പോട്ടിൽ ശരിക്കും എത്തിയിട്ടുണ്ട്. ശ്രുതി, വേദ, ഭദ്ര ഒക്കെ. ചെറിയ കാറ്റുണ്ട്. മീനിന്റെ ആക്ടിവിറ്റി കാണുന്നുണ്ട്. മീനിന്റെ ആക്ടിവിറ്റി കണ്ടുകൊണ്ട് കാര്യമില്ല. ഞങ്ങൾക്കത് കിട്ടില്ല എന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഇപ്പൊ ഒരു ഇത് കാസ്റ്റ് ചെയ്ത് രതീഷ് ഇവിടെ നിന്നിട്ട് വെച്ച് കൊണ്ടുവരുന്നുണ്ട്. ശ്രുതി അവിടെ ചൂണ്ട കെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. കുറെ മീനുകളൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇത് ബിയ മീനാണ്, മറ്റേ മിൽക്ക് ഫിഷുള്ള മീനാണ്. അതുകൊണ്ടൊക്കെ അത് കിട്ടില്ല. അദ്ദേഹത്തിനാണ് നമുക്ക് പ്രതീക്ഷ ഉള്ളത്. നോക്കി നോക്കാം. അപ്പൊ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട് രതീഷിനെ. മീനപ്പോ കൊണ്ടുവരുന്ന ഒരു വലിയ നൂറ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വേദ അല്ലാതെ പ്രാവശ്യം ഇങ്ങനെ വരും. എന്നിട്ട് കുറെ ചൂണ്ട എടുക്കും. എന്നിട്ട് ഇങ്ങനെ ചൂണ്ട ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കും. ഓക്കെ, അത്രയൊക്കെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ബൈ.